ജാമ്യം കിട്ടിയ മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ മോചനത്തിനായുള്ള നടപടികൾ മുന്നോട്ടു പോവുകയാണ്. പക്ഷേ ഇ ഡി കേസിൽ കൂടി അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെങ്കിൽ മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. ഇതിനായുള്ള നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെയാണ് കുടുംബം പറയുന്നത്? ശാലിനി, നിലവിൽ യു എ പി എ ചുമത്തിയ കേസിലാണ് കാപ്പൻ ഇന്നലെ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്, ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതിൽ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണം അടക്കം വലിയ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ കലാപം ഉണ്ടാക്കാൻ പോകുന്നു എന്നടക്കമുള്ള യു പി എ സർക്കാരിൻ്റെ വാദങ്ങൾ തെറ്റാണ്, അതിന് കൃത്യമായ തെളിവുകളില്ല എന്നെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കാപ്പന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഇനി പക്ഷേ കാപ്പന് ജയിൽ മോചിതനാവാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഒരു കേസ് കൂടി ഇപ്പോൾ കാപ്പന് മേൽ നേരത്തെ മുതൽ തന്നെ ഉണ്ട്. അതുപ്രകാരം കാപ്പൻ ഇപ്പോഴും ജയിൽ മോചിതനാവാൻ കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ ഇതിലും ജാമ്യം അപേക്ഷ നേരത്തെ തന്നെ കുടുംബം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അല്പം മുൻപ് കുടുംബവുമായി സംസാരിച്ചപ്പോൾ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അത് 19-ാം തീയതി ലക്നൌവിലെ കോടതി പരിഗണിക്കാനിരിക്കുകയാണ് എന്നതാണ് കോടതി കുടുംബം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് 19-ാം തീയതിയാണ് കാപ്പൻ ജയിൽ മോചിതനാവുമോ എന്നറിയാവുന്ന സംബന്ധത്തിലൂടെ നിർണായകമായ തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ആ കേസിലും ജി ഡി കേസിലും ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ഒരു ആഴ്ചക്കുള്ളിൽ എന്തായാലും അടുത്ത ദിവസം ആ വിധിപ്പകർപ്പ് ജയിലിൽ എത്തേണ്ട താമസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ ജയിൽ മോചിതനാകാൻ. എന്തായാലും ഒരാഴ്ച കൂടി ഇനിയും സമയമുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് യു എ പി എ കേസ്, കുറെ കൂടി ഗൗരവമേറിയ കേസാണ് യു എ പി എ കേസ്. ആ കേസിൽ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ നിരീക്ഷണം അടക്കം കാപ്പൻ അനുകൂലമായ സാഹചര്യത്തിൽ ഇ ഡി കേസിലും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് കുടുംബം കരുതുന്നത്. ശാലിനി.